ഹായ് ഫ്രണ്ട്സ്, സ്നേഹ ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് എന്നും നമ്മൾ സാരി തന്നെ കാണിച്ചിട്ട് ഒത്തിരി പരാതിയാണ് കേട്ടോ. അപ്പോൾ ഒരു ചുരിദാറിൻ്റെ വീഡിയോ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല ഭംഗിയുള്ള കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അത് സ്റ്റോൺ വർക്കോട് കൂടി വരുന്ന വളരെ അഫോർഡബിൾ പ്രൈസിൽ വരുന്ന ഒരു ചുരിദാർ കളക്ഷൻസാണ്. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ എല്ലാം നോക്കാം കേട്ടോ. അതിൻ്റെ ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ് കേട്ടോ. എന്ത് രസമുള്ളൊരു കളറാണെന്നറിയാം. നല്ലൊരു വാഴക്കൂമ്പ് വെച്ചയുടെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരുവേ. നല്ല രസമാണ് ഈ വർക്ക് കാണാനായിട്ട്. സ്റ്റോൺ വർക്ക്, കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന് കുറച്ച് പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും ഇതിന് ലെങ്ത് വരുന്നുണ്ട്. എന്നിട്ട് ഇത്രയും ലെങ്ത് ആണ് കേട്ടോ ഇതിന് വരുന്നത്. ഷോൾ വരുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഷോളാണ്. വളരെ ചൂടാണ് കേട്ടോ. അതുകൊണ്ട് ഫാൻ ഇട്ടേക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ. നല്ല രസമുള്ളൊരു ഷോളാണ് കേട്ടോ വരുന്നത്. നല്ല ലെങ്ത് എല്ലാം വരുന്ന ഒരു ഷോളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 675 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാണ്. നല്ല രസമുള്ളൊരു ചെങ്കല്ലും മെറൂണും കൂടെ കൂടി ബ്ലെൻഡായി വരുന്നൊരു കളറാണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ചെസ്റ്റ് ഭാഗത്ത് വരുന്ന വർക്കാണ് ഇത് വരുന്നത്. ഇതിങ്ങനെ കയറി വരുമ്പോൾ ഇതിങ്ങനെ കറക്റ്റായിട്ടാണ് കേട്ടോ വരത്തുള്ളൂ. നല്ലൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഇതാണ് ഷോൾ വരുന്നത്. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടം വരുന്നത്. സെയിം റേറ്റ് ആണ് 675 രൂപ. നെക്സ്റ്റ് വരുന്നത് ഒരു റെയർ കളറാണ് കേട്ടോ. ഒരു പേസ്റ്റൽ ബ്ലൂവിൻ്റെ ഇച്ചിരി ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും. നല്ല രസമുള്ള ഒരു തിക്ക് വർക്കാണ് കേട്ടോ വരുന്നത്. ത്രോ ആണ് ലെങ്ത് വരുന്നത്. ഇതാണ് കേട്ടോ ഷോള് വരുന്നത്. ഷോളിലൊരു സിൽവറിൻ്റെ ഒരു ലൈൻസ് പോകുന്നുണ്ട്. നല്ല രസമുണ്ട് ഷോള് കാണാനായിട്ട്. അതുപോലെ താഴ്ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് എൻഡ് പോർഷനിൽ ഈ ഒരു ബോർഡർ പോലത്തെ ഒരു ലൈൻസും കൂടെ വരുന്നുണ്ട്. തുമ്പെല്ലാം കെട്ടിയേക്കുന്ന ഒരു ഷോളാണ് കേട്ടോ. റേറ്റ് വരുന്നത് 675. നെക്സ്റ്റ് ഷെയ്ഡും നല്ല ഭംഗിയുള്ള കളറാണ്. ചോക്ലേറ്റ് കളറിൻ്റെ ഒക്കെ നല്ല ലൈറ്റായിട്ട് വരുന്നൊരു ഷെയ്ഡാണ് വരുന്നത്. ഈ ഡിസൈൻ വരുന്നത് ഇവിടെ ആയിരിക്കും കേട്ടോ നിൽക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഇത്രയും ഇങ്ങനെ നമുക്ക് വെക്കത്തുള്ളൂ. അതുകൊണ്ടാണ് നല്ല ഭംഗിയുള്ള ഒരു തിക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഷോൾ വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു ഷോളാണ് കേട്ടോ. സെയിം റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. ഒരു പീച്ച് ഷെയ്ഡ് വരും കേട്ടോ. പീച്ചും ഒരു ചെങ്കല്ലും കൂടെ കൂടി അതിൻ്റെ ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡ് വരും. നല്ല രസമുള്ള റെയർ കളറുകളാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. 8 കളറുകളാണ് ഇതിൻ്റെ ഉള്ളത്. എല്ലാം നല്ല കളറുകളാണ്. ഷോള് സെയിം. ബോട്ടം വരുന്നത് സെയിം കളർ സാൻഡും. സെയിം റേറ്റ് 675. അതിൻ്റെ നെക്സ്റ്റ് കളറ് അടുത്തത് വരുന്നത് നല്ലൊരു തുരിശുപച്ച കളറിൻ്റെ ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതിനകത്ത് നമുക്ക് കളറിന് ചെറിയ വ്യത്യാസം വരും. അത് നമ്മൾ സൈഡിൽ ഒറിജിനൽ കളർ കൊടുത്തേക്കാം. ഇതിൻ്റെ ഇത്രയും ചെസ്റ്റ് ഭാഗം നിറയെ ബുട്ടാസ് പോലെ വർക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റോൺ വർക്കാണ് വരുന്നത്. നെക്കിന് ഫുള്ള് തിക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോൾ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. ഇത്രയും ലെങ്ത് എല്ലാം വരുന്നൊരു ഷോളാണ് കേട്ടോ വരുന്നത്. ബോട്ടം സെയിം കളർ സാൻഡോൺ ആയിരിക്കും. സെയിം റേറ്റാണ് 675 രൂപ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ലാവണ്ടറിൻ്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരുവേ. ത്രോ ആണ് ഇതിന് വർക്ക് വരുന്നത്. ഈ വർക്ക് ഇങ്ങനെ കയറി വരും കേട്ടോ. ഇത്രയും പോർഷൻ ഇങ്ങനെ കയറി വരാനുള്ളതാണ്. അപ്പോൾ ഈ വർക്ക് നല്ല കറക്റ്റായിട്ടേ നിൽക്കത്തുള്ളൂ. ഇത്ര ആണ് കേട്ടോ ലെങ്ത് വരുന്നത്. നല്ല ലെങ്ത് വരുന്നുണ്ട്. ഷോൾ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു ഷോളാണ് വരുന്നത്. സെയിം റേറ്റാണ് 675 രൂപ. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ് കേട്ടോ. നല്ല രസമുള്ളൊരു പൊന്മാനീല ഷെയ്ഡാണ്. നമ്മൾ എപ്പോൾ വീഡിയോ ഇട്ടാലും ആദ്യം പോകുന്ന കളറും ഇതാണ് കേട്ടോ. നല്ല രസമാണ്. ഇത് നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന വിചിത്ര സിൽക്കിൽ വരുന്ന ചുരിദാർ കളക്ഷൻസ് ആണ്. യാതൊരു ഭാഗം ഡാമേജോ കളറിന് കംപ്ലൈൻറ്റോ ഒന്നും വരത്തില്ല. ഇതാണ് കേട്ടോ സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടം വരുന്നത്. ഇതാണ് കേട്ടോ ഇതിനകത്ത് വർക്ക് വരുന്നത്. ഞാൻ ഇനി കാണിച്ചതിൽ 2 സൈസ് വർക്കാണ് കേട്ടോ. സെയിം തന്നെ മോഡലാണെങ്കിലും സ്റ്റോൺ വർക്കിൻ്റെ 2 ഡിസൈനാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ബുട്ടാസും കൊടുത്തിട്ടുണ്ട്. ബുട്ടാസ് എന്ന് പറയുമ്പോൾ സ്റ്റോൺ വർക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോൾ വരുന്നത്. സെയിം റേറ്റാണ് 675. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്കിൽ തന്നെ വരുന്ന മെറ്റീരിയൽസ് ആണ്. അതിൽ വൺ സൈഡ് നല്ല ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും വെച്ചിട്ടുള്ള വൺ സൈഡ് തിക്ക് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു വർക്കാണ് വരുന്നത്. ത്രോ ആണ് കേട്ടോ ചുരിദാറിന് ലെങ്ത് വരുന്നത്. കുറച്ച് പോർഷൻ ഞാൻ ഉള്ളിൽ മടക്കി വെച്ചിട്ടുണ്ട്. സെയിം കളർ സാൻഡൂൺ ആയിരിക്കും ബോട്ടം വരുന്നത്. ഇതിൻ്റെ ഷോൾ വരുന്നത് നല്ല രസമുള്ളൊരു ഷോളാണ്. നല്ല ഭംഗിയുള്ളൊരു ബുട്ടാസ് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഫുൾ അങ്ങനെ വരും. 2 സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. ഷോളിന് എമ്പടി നീളമൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 725 രൂപ. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരും. ഇതാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല രസമുള്ളൊരു തിക്ക് വർക്ക് സ്റ്റോൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. സെയിം കളറ് സാൻഡൂൺ ആണ് ബോട്ടം വരുന്നത് കേട്ടോ. ഇതാണ് ബോട്ടം. ഷോൾ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും.
നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ചുരിദാർ കളക്ഷനാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിച്ചത്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. എത്രയോ റേറ്റ് കുറവല്ലേ, എന്നാലും അത്ര അല്ലല്ലോ റേറ്റ് തോന്നുന്നത്. നല്ലൊരു റേറ്റ് തോന്നുന്ന സൈസ് ഒരു ചുരിദാർ കളക്ഷൻസ് ആണ്. റേറ്റ് വരുന്നത് 725. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ തന്നെ ഒരു നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പിങ്ക്. ഇന്ന് ഞാൻ കാണിക്കുന്ന എല്ലാം തന്നെ നല്ല പേസ്റ്റൽ ചാർട്ടുകളാണ് വന്നിരിക്കുന്നത്. ആർക്കും ചേരുന്ന കളറുകളാണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന കളറുകളാണ് അധികവും. ഇങ്ങനെ വരും കേട്ടോ. സെയിം കളർ സാൻഡൂൺ. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയാണ് സെയിം റേറ്റാണ് 725. നെക്സ്റ്റ് കളർ വരുന്നത് തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു ഗ്രേ ഷെയ്ഡ് വരും കേട്ടോ. ആഷ് കളറില്ല, അതിൻ്റെയൊക്കെ തീരെ ലൈറ്റായിട്ട് വരുന്ന ഷെയ്ഡ് വരും. നല്ല രസമുള്ള കളറാണ് കേട്ടോ. നല്ലൊരു ക്യൂട്ട് കളറാണ്. ഇങ്ങനെ വരും കേട്ടോ ദുപ്പട്ട വരുമ്പോഴത്തേക്കും. ദുപ്പട്ടയിൽ വർക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഫുൾ ഇങ്ങനെ ഈ ഒരു വർക്കുണ്ട്. രണ്ട് സൈഡ് സ്കാലപ്പ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് കേട്ടോ ഷോളിന് ലെങ്ത് വരുന്നത്. നിലത്ത് മുട്ടയാണ് കിടക്കുന്നത്, അത്രയും ലെങ്ത് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 725 രൂപ. അടുത്തത് വരുന്നതും പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന, ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ഐറ്റം റീസ്റ്റോക്ക് വന്നാണ്. 780 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്രയും ആണ് കേട്ടോ ഇതിനകത്ത് വർക്ക് വരുന്നത്. ആ നെറ്റിൻ്റെ ഷോളിൻ്റെ അത് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ട് നല്ലൊരു ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടിൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുള്ള് ബുട്ടാസ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ബുട്ടാസും അതിൽ കൂടെ സീക്വൻസ് വർക്കും കൂടെ കൂടി പോകുന്നുണ്ട്. സെയിം കളറ് സാൻഡൂൺ ആയിരിക്കും ബോട്ടം വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ടയാണ് നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ഒരുപാട് എൻക്വയറി ഉള്ള ഐറ്റമാണ് നമുക്ക്. അതുകൊണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവരുവാണ്. രണ്ട് സൈഡും ഫുള്ള് തിക്ക് വർക്കാണ് കേട്ടോ വരുന്നത്. ഇടയ്ക്കെല്ലാം ഇങ്ങനെ നല്ല രസമുള്ളൊരു റോസാപ്പൂവിൻ്റെ ഒരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയുമാണ് ലെങ്ത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 780 രൂപ. അതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. നല്ലൊരു ബീജ് കളറിൽ വരും. നല്ല രസമുള്ള വർക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിനകത്ത് ബുട്ടാസ് വരുന്നത്. ഇങ്ങനെ വരും. ഫുൾ ആ ഒരു ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല രസമുള്ള ഒരു നെറ്റിൻ്റെ വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു നെറ്റിൻ്റെ ദുപ്പട്ടയാണ്. ഇത്രയും ആണ് ഇതിനകത്ത് വർക്ക് വരുന്നത്. നമുക്ക് ഒത്തിരി എൻക്വയറി ഉള്ള റേറ്റാണ്. അതുകൊണ്ട് വീണ്ടും സ്റ്റോക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. റേറ്റ് വരുന്നത് 780. ഇതാണ് നെക്സ്റ്റ് കളറ്. നല്ല രസമുള്ളൊരു ഒലീവ് ഗ്രീൻ്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമുള്ളൊരു പച്ചയാണ്. അതിൽ സ്പോഞ്ച് ബോൾ എല്ലാം സൈഡിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആ നെറ്റിൻ്റെ അതേ ഡിസൈൻ തന്നെ നമുക്കിവിടെ സ്ക്വയർ ആകൃതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു റിച്ച് ലുക്ക് തോന്നുന്ന ഒരു ചുരിദാർ മെറ്റീരിയൽസ് ആണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അതുപോലെ നമുക്ക് ഫങ്ഷനബിൾ ആയിട്ടെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസും കൂടിയാണ്. റേറ്റ് വരുന്നത് 780. അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് ഡാർക്ക് ആഷാണ്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ ഷോൾ വരുന്നത്. വളരെ ഭംഗിയുള്ളൊരു ഷോളാണ് വരുന്നത്. ഇത്രയും നീളം എല്ലാം വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. സെയിം റേറ്റാണ് 780. നെക്സ്റ്റ് കളർ വരുന്നത് പിങ്ക് ആണ് കേട്ടോ. നമുക്ക് എപ്പോഴും ആദ്യം തീരുന്ന ഒരു കളറാണ് പിങ്ക് എന്ന് പറയുന്നത്. കുറച്ച് പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇത്ര ആണ് കേട്ടോ ലെങ്ത് വരുന്നത്. വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം തീരുന്ന ഒരു കളറാണ് പൊന്മാൻ നീല പിങ്ക് ഒക്കെ വരുന്നത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. എന്ത് ഭംഗിയാണോ ദുപ്പട്ട കാണാനായിട്ട്. വീഡിയോ കാണുന്നതിലും നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. അത്രയ്ക്ക് ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് വരുന്നത്. റേറ്റ് വരുന്നത് 780. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ്. പേസ്റ്റൽ ബ്ലൂ ആണ്. അതിൻ്റെ കളറിന് ചെറിയൊരു ചേഞ്ച് ഉണ്ട് കേട്ടോ. അത് നമ്മൾ സൈഡിൽ കൊടുത്തേക്കാം ഒറിജിനൽ കളർ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ബുട്ടാസ് എല്ലാം വരുന്നത്. സെമി സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. സെയിം കളറ് മെറ്റീരിയൽ തന്നെ വരുന്ന ബോട്ടമാണ് കേട്ടോ വരുന്നത്. സാൻഡൂൺ അല്ല, സെയിം കളർ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് കളറിനൊന്നും ശകലം പോലും മാറ്റം വരുന്നില്ല കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല രസമുള്ളൊരു ദുപ്പട്ടയാണ്. വൺ സൈഡും ഇടാം, നമുക്കിങ്ങനെ വിരിച്ചു വിടാം കേട്ടോ. നല്ല രസമായിരിക്കും കേട്ടോ. ഇങ്ങനെയൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല രസമായിരിക്കും ഇങ്ങനെ ഇടാനായിട്ട്. നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 780. ഇത്രയുണ്ട് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലോട്ട് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരുക. നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നീ കാണിച്ച ഐറ്റം എന്ന് പറയുന്നത് എല്ലാം നല്ല ഭംഗിയുള്ള 675, 725, 780 അത്രയും മാത്രം റേറ്റ് വരുന്ന നല്ലൊരു ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. താങ്ക്